ലാലൂരിൽ 75 വർഷമായി കെട്ടിക്കിടക്കുന്ന മാലിന്യം ബയോ മൈനിംഗ് വഴി സംസ്കരിക്കാനൊരുങ്ങിയ തൃശൂർ കോർപ്പറേഷൻ 5 കോടിയോളം രൂപ ചെലവിട്ട് നടപ്പാക്കുന്ന പദ്ധതി ശനിയാഴ്ച പ്രവർത്തനമാരംഭിക്കും. ബയോ മൈനിംഗ് യന്ത്രം വഴി മാലിന്യം കടത്തിവിട്ട് പ്ലാസ്റ്റിക്, കല്ല്, മണ്ണ് എന്നിങ്ങനെയായി വേർതിരിച്ച് സംസ്കരിച്ച് ഉപയോഗപ്രദമാക്കും. പ്രതിദിനം 600 ഘനമീറ്ററോളം ഈ പ്രക്രിയ വഴി സംസ്കരിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. 12 മാസം കൊണ്ട് ലാലൂരിലെ മാലിന്യം മുഴുവൻ സംസ്കരിച്ച് ഭൂമി 75 വർഷം മുൻപത്തെ സ്വാഭാവിക ഘടനയിലേക്ക് മാറ്റുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് മേയർ എം കെ വർഗീസ് കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ പ്രക്രിയ കേരളത്തിൽ ഇതുവരെ സക്സസ് ആയിട്ടുള്ളത് 1 മൂന്നാറിലാണ്. 2 നമ്മൾ കണ്ടത് ലാലൂര് അത് സക്സസ് ആവും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി SEF ആണ് ആ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. 5 കോടി രൂപയാണ് നമുക്ക് ഇതിനകത്ത് എക്സ്പെൻസ് വരുന്നത്. ഇതിനകത്ത് ഏകദേശം നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു 59 ദിവസം കൊണ്ട് 52,000 ടൺ, അതായത് ഒരു ദിവസം 600 മെട്രിക് ടണ്ണാണ് അതിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് നോക്കിയാൽ ഏകദേശം ഈ പറയുന്ന 2-3 മാസത്തിനുള്ളിൽ അതിൻ്റെ പരമാവധി അത് അവിടെ നിന്ന് മാറ്റാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തി നമ്മളിവിടെ വളരെ ഗംഭീരമായി നടക്കുകയാണ്. ബയോ മൈനിംഗ് പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം ശനിയാഴ്ച 2 തദ്ദേശ സ്വയംഭരണ മന്ത്രി MV ഗോവിന്ദ മാസ്റ്റർ നിർവഹിക്കും. റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ കരാർ കൈമാറുന്ന ചടങ്ങിൽ പ്ലാസ്റ്റിക് ബെയിലിംഗ് മെഷീൻ്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R. ബിന്ദു നിർവഹിക്കും. ലാലൂരിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് ശ്രമിച്ച നേതാക്കളെയും ജനപ്രതിനിധികളെയും ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ആദരിക്കും. ഡെപ്യൂട്ടി മേയർ രാജശ്രീ ഗോപൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ വർഗീസ് കണ്ടംകുളത്തി, സാറാമ റോബ്സൺ, ഷീബ ബാബു തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TCV, തൃശൂർ.